be alone. I didn't know till the day you were gone that I could ever feel this miserable without you here with me. But now I'm standing looking in the mirror, wondering whatever happened to our love. Deep down I thought that there would always be an us. Since you disappeared, I know the time don't wait for no one. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മാർക്കറ്റിൻ്റെ മുന്നിലാണ്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള മാർക്കറ്റുകൾ കണ്ടിട്ടുണ്ട്. വെജിറ്റബിൾ മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ്, ഓട്ടോമൊബൈൽ മാർക്കറ്റ്, അങ്ങനെ ദുബായിൽ മാർക്കറ്റുകൾക്ക് കുറവൊന്നുമില്ല. പക്ഷേ ഈ ഒരു മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൻ്റെ പേര് പെറ്റ് മാർക്കറ്റ് എന്നാണ്. പേര് പോലെ തന്നെ ഇവിടെ നമുക്ക് ഒരുപാട് നല്ല പെറ്റുകളുടെ ഒരു കളക്ഷൻ ഉണ്ട്. സാധാരണ നമ്മളുടെ പൂച്ചകളും പക്ഷികളും പട്ടികളും മാത്രമൊന്നുമല്ല, എല്ലാവിധ പെറ്റുകളും ഇവിടെ നമുക്ക് കാണാനും ഇവിടെ നമുക്ക് പർച്ചേസ് ചെയ്യാനും കഴിയും. പാമ്പുകൾ, തേളുകൾ, ഓന്തുകൾ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പെറ്റുകളുടെ ഒരു അപൂർവ കളക്ഷനാണ് ഈ ഒരു എൻ്റെ പുറകിൽ കാണുന്ന ഈ പെറ്റ് മാർക്കറ്റിലുള്ളത്. ശരിക്കും ഞാൻ ഈ പെറ്റ് മാർക്കറ്റിൽ 3ാമത്തെ തവണയാണ് വരുന്നത്. ആദ്യത്തെ തവണ വന്നപ്പോൾ ക്യാമറയുടെ മെമ്മറി കാർഡ് ഞാൻ എടുക്കാൻ വിട്ടുപോയി. സെക്കൻഡ് ടൈം വന്നപ്പോൾ വേറൊരു സ്ഥലം കവർ ചെയ്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ മെമ്മറി കാർഡ് ഫുള്ളായി. അങ്ങനെ തേർഡ് ടൈമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ ഇന്നും ഇവിടെ ചെറിയൊരു പ്രശ്നം എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ സ്റ്റെബിലൈസർ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ ജസ്റ്റ് കയ്യിൽ പിടിച്ചിട്ടാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചിലപ്പോൾ കുറച്ച് ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ യൂട്യൂബ് ചാനലായ കൊച്ചു വർത്തമാനം വീഡിയോ ബ്ലോഗാണ്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് ഈ പെറ്റ് മാർക്കറ്റിൻ്റെ കാഴ്ചകളിലേക്ക് പെട്ടെന്ന് തന്നെ പോവാം. ഇവിടെ ഇതുപോലെ ലൈറ്റുകൾക്കുള്ള പോസ്റ്ററുകളാണ്. അതിലൊക്കെ ഇതുപോലെ ഓരോ മൃഗങ്ങളുടെ രൂപങ്ങളുണ്ട്. ഇത് പക്ഷികൾ മാത്രം വിൽക്കുന്ന ഒരു കടയാണ്. ഒരുപാട് നമ്മുടെ പാരറ്റ് പോലത്തെ ഭയങ്കര ശബ്ദമാണ്. പക്ഷികളാണ്. ഇവിടെ നമ്മൾക്ക് ലഘുഭക്ഷണങ്ങൾ, ജ്യൂസോ കഴിക്കാനായിട്ട് തട്ടുകടകൾ പോലുള്ള ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്.
ഇവിടെ പെറ്റുകൾക്ക് പുറമെ പെറ്റുകൾക്ക് വേണ്ട ആക്സസറീസ്, ഫുഡ് അതുപോലുള്ള മറ്റ് ആക്സസറീസ് മാത്രം ലഭിക്കുന്ന കടകളും ഉണ്ട്. ഇതുണ്ട് ഈ പട്ടികുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സാണ്, ബോണ് പോലെയൊക്കെയുള്ള ടോയ്സാണ്. കണ്ട, പിന്നെ അവർക്ക് വേണ്ട ലോഷൻസ്, ബോഡി ലോഷൻസ്, ഐ ഡ്രോപ്പർ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഉണ്ട്. Don't do that. You don't touch. Say hi. Say hi. Say hi. Yalla. Hi. Hi, Rico. No? Why? He's like, you are waiting. Ask, yeah, if you will take his video or something. See, he saw you that you make down, that's why he's like that. Ah! Hey, don't shout. ഇവിടെ നമ്മൾക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു പാർക്കുണ്ട്. അതുപോലെ നമുക്ക് വിശ്രമിക്കാനായിട്ട് ഇതുപോലുള്ള ഏരിയകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ഈ പെറ്റ് ഷോപ്പുകൾ മാത്രമല്ല, പെറ്റുകൾക്കുള്ള ക്ലിനിക്കുകൾ, ബ്യൂട്ടി പാർലേഴ്സ്, അത്തരത്തിലുള്ള എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ കുറച്ച് അറബി പയ്യന്മാർ ഇതുപോലെ കമ്പി കൊണ്ട് അവരിങ്ങനെ ബാരിക്കേഡ് കെട്ടിയിട്ട് അവരുടെ പെറ്റ്സുമായിട്ടൊക്കെ ഇതിനകത്ത് ഇങ്ങനെ കളിക്കുകയാണ്. ഇങ്ങനൊരു ഏരിയയിൽ ഒരുപാട് പക്ഷികളെ കൊണ്ടുവന്ന് അവർ ഒരുമിച്ച് പറത്തി, അതുപോലെ അത് ഒരു പ്രത്യേക ശബ്ദം ഉണ്ടാക്കുമ്പോൾ അത് തിരിച്ച് പഴയ സ്ഥാനത്ത് തന്നെ വന്നിരിക്കും. അങ്ങനത്തെ ഒരു കളിയാണ് ഇവർ കളിക്കുന്നത്. നമ്മുടെ തലയുടെ തൊട്ട് മുകളിലൂടെയാണ് പോണ. തല ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ തലയോടെ പോവും. അത്ര പവറിലാണത് ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാളൊരു അയാളുടെ ക്ലെയിമായിട്ട് ഈ ഒരു കളിയിലേക്ക് ഇങ്ങനെ
ഇപ്പോൾ കുറച്ച് വൈകിട്ടാണ് ആളെത്തിയിട്ടുള്ളത്. അപ്പോൾ ആളതിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. യാതൊരു ചിലവും ഇല്ലാതെ ഫാമിലിയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. ഫ്രീ പാർക്കിംഗ് ആണ്. ഒരുപാട് ഏരിയ നമുക്ക് പാർക്കിങ്ങിന് വേണ്ടി മാത്രം ഇവിടെ അവൈലബിൾ ആണ്. പെറ്റ് മാർക്കറ്റിൻ്റെ ഈ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഈ പെറ്റ് മാർക്കറ്റിലേക്ക് വരാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ റൂട്ട് മാപ്പ് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ വീഡിയോകളുമായി ഞാൻ ഇനിയും വരും. അതുവരേക്കും ഗുഡ് ബൈ.